ക്ലാസ് പഠിച്ചു കണ്ടാൽ ഒറിജിനൽ ക്ലാസ്. പക്ഷേ എനിക്ക് ആ ഒപ്പ് കണ്ടപ്പോ ഒരു നേരിയ ഞാൻ അയാളുടെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം അങ്ങനെ. ചേട്ടാ നമുക്ക് ഇപ്പൊ തന്നെ വീട്ടിൽ പോകും. ഇപ്പോഴും ഞാനിതൊന്നും ഓർത്തിരുന്നതല്ല. എന്താ ചേട്ടാ ഇതൊക്കെ? എന്താ ഇതിന്റെ അർത്ഥം? ചേട്ടനൊന്നും അറിയില്ലേ? അറിയാം. എന്താണ്? ചേച്ചി ഞങ്ങളിതൊന്നും സ്വപ്നം പോലും കണ്ടല്ല. ഇതെല്ലാം തെറ്റാണ്. ഒന്നും അറിയാത്ത ആളിനെ പോലെ നടക്കും. എനിക്ക് നിന്നോട് തർക്കിക്കാൻ വയ്യ. ചേട്ടൻ ഒട്ടും ഉറങ്ങിയില്ലേ? കാപ്പി പോകണ്ടേ? സമയമായി. നിങ്ങൾ പോയിക്കോളും, ഞാൻ വൈകിട്ട് വരാം. ഞാൻ വന്നേക്കാന്നേ. ശരി. ചേട്ടൻ എവിടെ പോന്നു? വരൂ, കാപ്പി കുടിക്കാം. വേണ്ട. ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടുമില്ല. ഇപ്പൊ ഈ വേഷത്തിൽ എവിടെ പോന്നു? എനിക്ക് പോയിട്ട് ആവശ്യമില്ല. മത്തായി, മത്തായി, എന്തോ? ഞാൻ ആരാണെന്ന് അറിയാമോ മത്തായിക്ക്? അറിയാം. മത്തായി, മത്തായിയുടെ മകളാകാനുള്ള പ്രായമേ ഉള്ളൂ എനിക്ക്. ഈശ്വരനെല്ലാം കാണുന്നുണ്ട്, ഓർത്തോ? വേണ്ട, വിശദീകരിക്കണ്ട, എല്ലാം എനിക്കറിയാം. കുഞ്ഞ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എല്ലാത്തിനും കൂട്ടു നിന്നിട്ട് ചന്ദ്രേട്ടനെ വിളിച്ചു. വേണ്ട, ഞാനിവിടെ നിന്നോളാം. നമ്മുടെ വീടുകളിൽ ഏറ്റവും മാതൃകാ കുടുംബമായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു താളപ്പുഴ വന്നതിൽ താളപ്പുഴ എങ്ങനെയുണ്ടായി? അതെന്താ ആരും അന്വേഷിക്കാത്തത്? ആ അന്വേഷണമൊന്നും വേണ്ട. ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറാവണം. ക്ഷമിക്കണമല്ലേ? എന്നാൽ അവരെ കൂടി ഇവിടെ കൊണ്ട് താമസിപ്പിച്ചോട്ടെ, പോരെ? തർക്കിക്കാൻ പറഞ്ഞതല്ല. വിചാരം കൊണ്ടുപോലും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടുള്ളവളല്ല. നീ എനിക്ക് മാപ്പ് തരില്ലേ? പറയൂ ഷാരു, ഞാൻ ക്ഷമിക്കില്ലേ?
എന്നോട് അങ്ങനെ ഒന്നും ചോദിക്കട്ടെ. എനിക്ക് ഭ്രാന്ത് പിടിക്കൂ. എനിക്കതൊന്നും താങ്ങാനുള്ള ശക്തിയില്ല. ഇത് ഒരിക്കലും ഞാൻ നിന്നിൽ നടന്നു പോയില്ല ശരു. ഒരിക്കലും ഒരിക്കലും. ശങ്കരവേനൻ വന്നിട്ടുണ്ട്. കുഞ്ഞിനെ അന്വേഷിക്കുന്നു. എന്റെ കാവിലമ്മി, ഈ കുഞ്ഞിന് എന്ത് പറ്റി? ശാരദേ, നോക്കൂ ശാരദേ, നീ എന്തൊക്കെ പറഞ്ഞാലും ഇത് കുറച്ച് കൂടിപ്പോകുന്നു. ദിസ് ഈസ് ടു മച്ച്. നീ എന്താണ് ചെയ്യുന്നതെന്ന് നീ മനസ്സിലാക്കുന്നില്ല. ഒരു കുടുംബമാണ് തകരുന്നത്. ഞങ്ങൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ശാരദേ, എന്തൊക്കെയായാലും സുമാരൻകുട്ടി നിന്റെ ഭർത്താവാണ്. സൗമ്യയുടെയും സന്തോഷിന്റെയും അച്ഛനാണ്. പക്കാലത്ത് പറയാമെന്നതായിരിക്കും. ഒരിക്കലുമല്ല. ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് പറയുക. എന്റെ ജീവിതത്തിലെ ശൂന്യത ഇവിടുത്തെ കുട്ടിച്ചിരികൾ കേട്ടാണ് ഞാൻ നികത്തിയത്. ആ അടുപ്പവും സ്നേഹം കൊണ്ട് പറയുന്നതാണ്. സ്നേഹത്തിന്റെ പേരിൽ സംസാരിക്കുന്ന പോലെ ഞാനിതെല്ലാം കണ്ടുപിടിക്കുന്നവരെ എവിടെയായിരുന്നു സംഗീതത്തിന്റെ സ്നേഹവും അടുപ്പവും ഒക്കെ? എല്ലാം അറിഞ്ഞുകൊണ്ട് എല്ലാത്തിനും കൂട്ടുനിന്നിട്ട് ഒടുവിൽ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ പുരുഷന്മാരെല്ലാം വഞ്ചകന്മാരാണ്, ഹൃദയമില്ലാത്തവരാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നുകൊണ്ട്. ശാരദേ, നീ എന്നെ കുറിച്ചാണോ ഈ പറയുന്നത്? എന്തൊരു ശങ്കരേട്ടായി നാടകം! എങ്ങനെ കൈവച്ച് ശങ്കരേട്ടിന് പറയാമോ ശങ്കരേട്ടൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലെന്ന്? ശാരദേ, നീ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എല്ലാം തെറ്റിദ്ധാരണയാണല്ലേ? കുറെ കാലം നിങ്ങൾ എല്ലാവരും കൂടി എന്നെ വിട്ടുവെച്ചു. ഇനിയും പണി കളിപ്പിക്കാൻ നോക്കരുത്. ശങ്കരേട്ടനെ ശരിക്കാൻ ധൈര്യമുണ്ട്. വിദ്യാർത്ഥിക്കാരിൽ ശങ്കരേട്ടനോട് പറയുകയുണ്ടായില്ലേ? പറയൂ. മക്കൾ പോയി പഠിക്കാം. അങ്കിൾ പിന്നെ വരാം. എനിക്ക് ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്റെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്റെ ശാരി പോലെ എന്നെ ഉപേക്ഷിച്ചു പോയി. ശങ്കർ, നീ വിചാരിക്കുന്നുണ്ടോ ഞാൻ അത്രയ്ക്ക് സംസ്കാരഹീനാണെന്ന്? അന്നാ പെണ്ണ് വീട്ടിൽ കയറി വന്നപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു നാടകം അഭിനയിച്ചു. അത് എന്റെ കുറ്റം വിളിക്കാൻ വേണ്ടിയായിരുന്നില്ല, അവളുടെ എന്റെ ശാരിയുടെ ഹൃദയം തകരാതിരിക്കാൻ വേണ്ടിയായിരുന്നു. എടാ സുഖു, ഞാനിത് മനസ്സിലാക്കാൻ വളരെ വൈകിപ്പോയി. നീ എന്നോട് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല, നീ സത്യം ചോദിച്ചതേ ഉള്ളൂ. പക്ഷേ പിന്നീട് ശാരി പറയുന്ന കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. നീ പോലും എന്നെ വിശ്വസിക്കുന്നില്ലെന്ന് എനിക്കറിയാം. എടാ, നീ ഇതുവരെ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. ശാരി ആ നെക്ലസിന്റെ കാര്യം പറയും. എനിക്കറിയില്ല, പക്ഷെ അവളെ വിശ്വസിക്കണ്ടേ? ഞാൻ അറിയാത്ത ചെയ്യാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ശിക്ഷിക്കപ്പെടും. നീ അതൊക്കെ വിട്. ഈ വേഷം മാറിയിട്ട് എന്റെ കൂടെ വാ. എവിടേക്ക്? വീട്ടിലേക്ക്. ഞാൻ വരുന്നില്ല. ഞാനാണ് വിളിക്കുന്നത്. നീ ഇതൊക്കെ മറക്കും. മറക്കാൻ പറയാൻ എന്തെളുപ്പം. ഞാൻ പറഞ്ഞില്ല, നീ പോ. എടാ സുഖു, നീ കൊച്ചുപിള്ളേരെ പോലെ വാശി പിടിക്കാതെ എന്റെ കൂടെ വാ. ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ? അല്പ സ്വസ്ഥതയ്ക്കും ചേരുതയ്ക്കും വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. സുഖു, ശങ്കർ, ശങ്കർ, പ്ലീസ് ഗോ. ലീവ് മീ അലോൺ. ഐ സേ പ്ലീസ്. വേണു കുഞ്ഞ്